Hello friends, good morning and welcome to George the Indian Farmer. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് കിളി ഞാവൽ അല്ലെങ്കിൽ ഒരു ഞാവലിൻ്റെ ഒരു വെറൈറ്റിയാണ് ജാമുൻ എന്ന് ഹിന്ദിക്കാർ പറയും. ഒരു മരമാണ് ഈ കാണുന്നത്, കിളി ഞാവൽ. ഇതിൻ്റെ പേര് കിളി ഞാവൽ എന്നാണ് മലയാളത്തിലെ പേര്. അത് ഒബ്വിയസ്ലി കിളികൾ ഇഷ്ടപ്പെടുന്ന ഒരു ഞാവൽപ്പഴം, ചെറിയ പഴങ്ങളാണ് ഇതിൻ്റെ. നിങ്ങൾക്കിവിടെ കാണാം, ഇത് ചെറിയ പഴങ്ങളിപ്പോൾ ജസ്റ്റ് ഉണ്ടായി വന്നതാണ്. ഇതിൻ്റെ ഇപ്പുറത്ത് ബ്ലാക്ക് കളറിൽ ഒരു പർപ്പിൾ, ഡീപ്പ് പർപ്പിൾ കാണുന്നതാണ് ഈ പഴം, കിളിഞ്ഞാവൽ. ഇത് അത്യാവശ്യം വലിപ്പമുള്ളൊരു മരമാണ്. മറ്റ് ഞാവലിൻ്റെ പോലെ അത്ര വലിയ മരമല്ല. ഇലകൾക്കും സാക്ഷാൽ ഞാവൽപ്പഴത്തിൻ്റെ ഇലകളുടെ അത്ര വലിപ്പമില്ല. പക്ഷേ ഇതിൻ്റെ ടേസ്റ്റ് സാക്ഷാൽ ഒറിജിനൽ ഞാവൽപ്പഴത്തിൻ്റെ അതേ ടേസ്റ്റും ഉൾഭാഗത്തുള്ള കളറ്, ഇതാണ് ഞാവൽപ്പഴം, കിളിഞ്ഞാവൽ. അപ്പോൾ അതിൻ്റെ ആ കളറും ടെക്സ്ചറൊക്കെ ഒറിജിനൽ ഞാവൽപ്പഴത്തിൻ്റെ അതേപോലെ തന്നെയാണ്. ഇവിടെ താഴെ ഒരു ഞാവലുണ്ട്. ഈ കാണുന്നതാണ് സാക്ഷാൽ ഞാവലിൻ്റെ ചെടിയാണിത്. അപ്പോൾ ഇതിൻ്റെ ഇലകൾ നോക്കിയാൽ അറിയാം, കുറച്ച് വലിയ ഇലകളാണ്. അതേസമയം ഇത് ചെറിയ ഇലകളാണ്. ഇപ്പോൾ ഈ ഞാവല് സാധാരണ ഇപ്പോൾ നമ്മൾ നഴ്സറികളിലൊന്നും ഇല്ല, അവൈലബിൾ അല്ല. അത് ആൾക്കാർക്ക് തിന്നാനും അത്ര വലിയൊരു സുഖമൊന്നുമില്ല. ചെറിയതാണ്, കുരു ഉണ്ട് അതിൻ്റെ ഉള്ളിൽ. അതിൻ്റെ പുറത്ത് തൊലിയും അതിനോട് ചേർന്നൊരിത്തിരി ആണ് നമുക്ക് തിന്നാൻ കിട്ടുന്ന ഭാഗം. പക്ഷേ ഞാൻ പറഞ്ഞ പോലെ ഇതിൻ്റെ ബാക്കി എല്ലാ ഫീച്ചേഴ്സും, അല്ലെങ്കിൽ ഇതിൻ്റെ ടേസ്റ്റ്, കാര്യങ്ങൾ, കളറ്, ഉള്ളിലെ ആ വയലറ്റ് കളർ അടക്കം എല്ലാം സാക്ഷാൽ ഞാവൽപ്പഴത്തിൻ്റെ അതേപോലെ തന്നെയാണ്. ഇത് ഞാൻ ഒരു പ്രാവശ്യം കുറച്ച് കൊല്ലങ്ങൾക്ക് മുമ്പാണ് ഇതിനെക്കുറിച്ച് ചെറുതായിട്ട് എൻ്റെ ബ്ലോഗിൽ ഞാൻ സൂചിപ്പിച്ചിരുന്നു. അതിനുശേഷം പലരും എൻ്റെ ബ്ലോഗിൽ അതിന് കമൻറ്റുകളും ഡിസ്കഷൻസൊക്കെ കണ്ടു ഞാൻ. അപ്പോൾ ആൾക്കാർക്ക് ബേസിക്കലി ചിലർ മരങ്ങളൊക്കെ പല വെറൈറ്റി മരങ്ങൾ കളക്ട് ചെയ്യുന്ന അവരുടെ വീടുകളിൽ വെച്ച് പിടിപ്പിക്കുന്ന ആൾക്കാരുണ്ട്. അവർക്ക് ഈ മരത്തിൻ്റെ ഒരു തൈ കിട്ടിയാൽ കൊള്ളാമെന്നുണ്ട്. പലരും എന്നെ വിളിക്കാറുണ്ട്. ഞാൻ 1-2 ആൾക്കാർക്ക് തൈകൾ കൊടുത്തു. ചിലർ തിരുവനന്തപുരത്തുനിന്നും, ഒരാൾ നാൾ വയനാട്ടിൽ നിന്നൊക്കെ വിളിച്ചിരുന്നു. അപ്പോൾ അയച്ചു കൊടുക്കൽ അത്ര എളുപ്പമല്ല. ഞാൻ ഒരാൾക്ക് തിരുവനന്തപുരത്തേക്ക് അയച്ചു കൊടുക്കണ്ടായി. മെയിനായിട്ട് ഇതിൻ്റെ തൈകൾ നഴ്സറിയിൽ കിട്ടാനില്ലാത്തതാണ് എനിക്ക് തോന്നുന്ന ആൾക്കാർ ഇതിന് എൻക്വയറി. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാനത് തൈകൾ ഇവിടെ താഴെ മഴക്കാലമൊക്കെ ആകുമ്പോൾ ധാരാളം മുളച്ചുണ്ടാവും. ഞാൻ അതിനൊക്കെ കളയണ പതിവ്. അധികം ഉണ്ടായി എനിക്ക് വീട്ടിലധികം സ്ഥലമില്ലാത്തതുകൊണ്ട് ഞാൻ അതിനെ നിർത്താറില്ല. പക്ഷേ കിളികളെ സംബന്ധിച്ച് പല കിളികളും ഞാവൽപ്പഴം ഉണ്ടായി ഇതുമ്മേ പാകമായി വരുമ്പോൾ ഇതുമ്മേ വന്ന് പഴം തിന്നണ കണ്ടിട്ടുണ്ട്. അപ്പോൾ കിളിഞ്ഞാവൽ എന്ന് പറയുന്ന ഒരു മരം ആണ് ഞാനിന്ന് പരിചയപ്പെടുത്തിയത്. ഇതിൻ്റെ എനിക്ക് തോന്നുന്നത് പഴങ്ങൾ ആദ്യമൊക്കെ കുറച്ച് ചെറുതായിരുന്നു. പക്ഷേ കുറച്ച് വളവും വെള്ളമൊക്കെ കൊടുത്താൽ ഒരല്പം കൂടി വലുതാവാം. ഇതിവിടെ കുറച്ച് വലിയൊരു പഴത്തിൻ്റെ ഒരു ചെറിയ കൊലയുണ്ട്, മേലെയുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ കമ്പൊക്കെ ഒന്ന് കോതിപ്പോയി, കാരണം താഴെ ഉണ്ടായിരുന്ന ബ്രാഞ്ചസിലെ പഴങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോയി. ഇത് ശരിക്കും പറഞ്ഞാൽ ഞാൻ കിളിഞ്ഞാവലിൻ്റെ ജ്യൂസ് മിക്സിയിൽ നമ്മൾ സാധാരണ ജ്യൂസ് അടിക്കുന്ന പോലെ തന്നെ ജ്യൂസ് അടിച്ച് കുടിക്കാം. ഒരു ചെറിയ ചവർപ്പ്, അല്ലെങ്കിൽ ആ ഞാവൽപ്പഴത്തിൻ്റേതായിട്ടുള്ള ചെറിയൊരു പുളിയും ഒരു സോർ ടേസ്റ്റ് ഉണ്ട്. പക്ഷേ ഇറ്റ് ഈസ് ഗുഡ്. അതിൻ്റെ എല്ലാ പ്രോപ്പർട്ടീസും ഉണ്ട്. പ്രത്യേകിച്ച് ഞാവൽപ്പഴം ഡയബറ്റിസ്, ഷുഗർ കൺട്രോളിന് പറ്റിയൊരു മരുന്നാന്ന്, അല്ലെ ഒരു മെഡിസിനാന്ന് വരെ
അറിയാവുന്നൊരു കാര്യമാണല്ലോ എല്ലാവർക്കും. അപ്പോൾ അതേ പ്രോപ്പർട്ടീസ് തന്നെ ഇതിനും മെഡിസിനൽ പ്രോപ്പർട്ടീസ് ഉണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. പിന്നെ ഇത് ഇപ്പം നമ്മൾ വിനാഗിരിയിലൊക്കെ ഇട്ട് ചെറിയ പിക്കിൾ പോലെയും ചെയ്യാം. അത് കാന്താരി മുളകോ അല്ലെങ്കിൽ എരിവുള്ള മുളകുകൾ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് നാൾ ഇട്ട് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിക്കിളായിട്ടും യൂസ് ചെയ്യാം. അല്ലെങ്കിൽ ചിലർ പറയുന്നു ഞാവൽപ്പഴം വൈൻ ചെയ്യലുണ്ട്, അപ്പോൾ വൈൻ ഉണ്ടാക്കാം. അപ്പോൾ അങ്ങനത്തെ യൂസിനൊക്കെ ഇത് ധാരാളം ഉണ്ടാവും. പൊട്ടിക്കാനാണ് ഒരു ചെറിയൊരു ഇത്. പക്ഷേ ബ്രാഞ്ചസ് നിന്ന് അത് ബഞ്ചായിട്ട് പൊട്ടിച്ചെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കിലോ കണക്കിന് കിട്ടും. അപ്പോൾ അത് വെച്ച് വൈൻ ഉണ്ടാക്കുകയോ അല്ലെങ്കിൽ ഇപ്പോൾ ഞാനീ പറഞ്ഞ മാതിരി കുറച്ച് ജ്യൂസ് അടിച്ച് കുടിക്കുകയോ അങ്ങനെയൊക്കെ ചെയ്യാം. അപ്പോൾ കിളി ഞാവൽ